ശേഷം അതിനെ താരതമ്യപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ കന്നഡയിൽ നിന്ന് പുറത്തിറക്കുന്ന മറ്റൊരു ചിത്രമാണ് കപ്സ എന്ന് പറയുന്ന ഒരു മൂവി. സോ ഈ ഒരു മൂവിന്റെ സെക്കൻഡ് സിംഗിൾ റിലീസായിട്ടുണ്ട്. ഫസ്റ്റ് സിംഗിൾ നമ്മൾ കേട്ടതാണ് ഏകദേശം നമ്മുടെ തൂഫാനൊക്കെ ആയിട്ട് നല്ല കമ്പാരിസൺ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് സെക്കൻഡ് സിംഗിൾ ഒന്ന് കേട്ട് നോക്കാം. രവി ബസൂർ തന്നെയാണ് ഇതിൽ മ്യൂസിക് ചെയ്യണത്. സ്റ്റാർട്ട് മ്യൂസിക് ഓൺ ആനന്ദ് ഓഡിയോ സൗണ്ട് രവി ബസൂറിന്റെ സോങ്സ് നമ്മൾ കേട്ടാണ് ബി ജി എം എന്നൊക്കെ പറഞ്ഞ എക്സ്പീരിയൻസ് ഇതെവിടെ കേട്ടിട്ടുണ്ടല്ലോ. കേട്ടതിന്റെ പരിചയമുണ്ടല്ലോ. കെ ജി പി എന്നല്ല ഇത് വേണ്ടിട്ട് കൂടിയേ ിന്നി നാണം താളം തന്നെ മോഹം രാഗം കുന്നി നീ എന്റെ മാൻകനി കൊഞ്ചി കൊഞ്ചി തഞ്ചം കൊഞ്ചി കണ്ണാ കെഞ്ചി കെഞ്ചി നെയ്യാൽ അഞ്ചി തഞ്ചി നിന്നാലെ കണ്ണഞ്ചി കൈ കാട്ടി മേ കാട്ടി കണ്ണിലാക്കി നീ മുഴക്കി പാലൂട്ടി തേനൂട്ടി നിന്റെ നാക്കി നീയാക്കി നാണം താളം തന്നെ മോഹം രാഗം തുന്നി നീ എന്റെ മാർക്കനി കൊഞ്ചി കൊഞ്ചി തഞ്ചം കൊഞ്ചി കണ്ണാൽ കെഞ്ചി കെഞ്ചി നെയ്യാൽ അഞ്ചി തഞ്ചി നിന്നാലെ കണ്ണഞ്ചി എന്നെ നോക്കാതെ എന്നോട് മിണ്ടാതെ കവിളിൽ നുളാതെ നീരിക്കാതെ കടമിഴി കാത്താതെ ഒളികന്നെറിയാതെ പെണ്ണിനു നോവാതെ തൊട്ടു നോക്കാതെ നഖമു നനിക്കാതെ ചിരിക്കറി മാറ്റാതെ കുളിരര പോരാതെ എന്നെ നാളും കൂട്ടാതെ നഖമു നനിക്കാതെ ചിരിക്കറി മാറ്റാതെ കുളിരര പോരാതെ എന്നെ നാളും കൂട്ടാതെ നാണം താളം തന്നെ മോഹം രാഗം തുന്നി നീ എന്റെ മാർക്കനി കൊഞ്ചി കൊഞ്ചി തഞ്ചം കൊഞ്ചി കണ്ണാൽ കെഞ്ചി കെഞ്ചി നെയ്യാൽ അഞ്ചി തഞ്ചി നിന്നാലെ കണ്ണഞ്ചി അതാണ് നമ്മുടെ തിയേറ്റർ 17 മാർച്ച്. സോ 17 മാർച്ചിനാണ് ഈ ഒരു മൂവി പറഞ്ഞത്. അതായത് 11 മാർച്ചിനാണ് എന്തുവാണ് നമ്മുടെ നിവിൻ പോളിയുടെ തുറമുഖം പറഞ്ഞത്. 28 മാർച്ചിന് ഏതോ ഒരു വലിയ പടം, അല്ല അത് ഏപ്രിൽ 28 പൊന്നിൻ സെൽവൻ. മാർച്ചിൽ ഏതൊരു വലിയൊരു സിനിമ പറഞ്ഞിട്ടുണ്ട്. മാർച്ച് 28 എന്തോ ഞാൻ മറന്നുപോയി. സോ എന്തായാലും ഈ ഒരു സോങ് തരക്കേടില്ല. രവി ബസൂർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ലിറിക്സ് ഒന്നും മനസ്സിലായിട്ടില്ല. അത് ആ മ്യൂസിക് കയറി കിടക്കണോ, ലിറിക്സ് ഒന്നും കേൾക്കാൻ വയ്യ. അതുമാത്രം ലിറിക്സിൻ്റെ മീനിങ് ഒന്നും എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ മ്യൂസിക് സൂപ്പറായിട്ടുണ്ട്. അത് മിക്കവാറും ഈ ഒരു ഭാഷയിലൊരു ഡബ് ചെയ്തുകൊണ്ട് ആയിരിക്കും അങ്ങനെ വന്നേക്കണത്. എന്തായാലും തിരക്കേടില്ല, നല്ല രസമുണ്ട്. സോ എന്തായാലും നിങ്ങൾക്ക് ഈ പാട്ടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ എത്തിക്കുക. അപ്പം ശരി, മറ്റേ നല്ല വീഡിയോ കാണുന്നവരെ.